So hi guys, എല്ലാവർക്കും നമസ്കാരം and welcome back to my channel CFB World and I am the CFB World. So ഇന്നൊരു സ്പെഷ്യൽ അല്ലെങ്കിൽ ഞാൻ എടുക്കണം വിചാരിക്കാതെ മുന്നിൽ വന്നൊരു വീഡിയോ ആണ്. ഒരു പട്ടിക്കുട്ടീനെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോ ആണ്. സോ ഞാൻ ഇത് ഇടണമെന്ന് വിചാരിച്ചല്ല, ബട്ട് പിന്നെ തോന്നി ഒരു ചെറിയൊരു കാര്യം റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒന്നുമല്ല, നിങ്ങളെല്ലാവരും വീട്ടിൽ വരുന്ന അല്ലെങ്കിൽ വീട്ടിൻ്റെ പരിസരത്ത് നടക്കുന്ന മൃഗങ്ങൾക്ക് എല്ലാ ദിവസവും കുറച്ച് ഭക്ഷണം കൊടുക്കുക. കുറേയൊന്നും കൊടുക്കണ്ട, എന്നും കൊടുക്കണം എന്ന് ഞാൻ പറയില്ല. ബട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന നേരത്താണെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും കുറച്ച് ഫുഡ് കൊടുക്കുക. കാരണം നോർമൽ സിറ്റുവേഷൻ അല്ല, നമ്മൾ മനുഷ്യന്മാർക്ക് തന്നെ ഭക്ഷണം കിട്ടില്ല. എല്ലാവരും ഭയങ്കര റിസ്കി സിറ്റുവേഷനാണ്, പുറത്ത് പോകാൻ പാടില്ല, അങ്ങനെയൊക്കെ. അതേ സാഹചര്യങ്ങളിൽ തന്നെ ഇപ്പോൾ സ്ട്രീറ്റിൽ നടക്കുന്ന നായ്ക്കളാണെങ്കിലും പൂച്ചകളാണെങ്കിലും ഇവർക്കാർക്കും ഇപ്പോൾ നോർമലി കിട്ടുന്ന അത്ര പോലും ഭക്ഷണം കിട്ടില്ല. സോ അവരും ജീവികളാണ്. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മിനിമം കാര്യമാണ് അവർക്ക് എന്തെങ്കിലും കുറച്ച് ഫുഡ് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് കുറച്ചൊരു 6 ചെറിയ കുട്ടികളുണ്ട്. ചെറുതല്ല, ഓൾമോസ്റ്റ് ഒരു വയസ്സാവാനായി പ്രായമുള്ള കുറച്ച് കുട്ടികളുണ്ട്. വളർത്തുന്നവരല്ല, ബട്ട് ഞങ്ങളുടെ ഏരിയയിലുള്ള ഒരു ഇതെല്ലാം വീട്ടിൽ നിന്ന് അവർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരിവിടെ ഉണ്ടാവും. ഹെൽപ്ഫുള്ളാണ്, കുറച്ച് വികൃതരം കാണിക്കുന്നത്. എന്നാലും മൃഗങ്ങളാണ്, അവർക്കും ജീവിക്കണം. സോ പ്ലീസ് നിങ്ങൾ കളയുന്ന രീതിയിൽ ചെറിയ ഫുഡും വെള്ളവും അവർക്ക് കൊടുക്കാൻ നോക്കുക. ദാറ്റ് ഈസ് എ റിക്വസ്റ്റ്, അത്രയുള്ളൂ. സോ പ്ലീസ് സീ ദ വീഡിയോ, ഡു സപ്പോർട്ട് മീ. കാരണം ഞാൻ ഈ കിട്ടുന്ന എനിക്ക് വലിയ എമൗണ്ട് വരുമാനമൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. സോ കറൻ്റ്ലി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും ബാക്കിയുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ പ്ലീസ് ഡു ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ യു ഹാവ് ദ ടൈം, കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക. ആൻഡ് പ്ലീസ് ഡു ഹെൽപ്പ് മീ. എന്നാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഈ വീഡിയോ കാണാൻ ഷെയർ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് കിട്ടുന്നതിന് ഐ ക്യാൻ ഹെൽപ്പ് മോർ. സോ പ്ലീസ് ഡു സപ്പോർട്ട്.